ഒരു പുതിയ ഗവേഷണം അനുസരിച്ച് മാംസാഹാരം ഉപേക്ഷിച്ച് സസ്യഭുക്കായാൽ കൂർക്കമ്പലി മാറുമെന്നാണ് പറയുന്നത്. പക്ഷേ ആരോഗ്യകരമായ ആഹാരമായിരിക്കണമെന്ന് മാത്രം. ERG ഓപ്പൺ റിസർച്ചിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിലാണ് സസ്യാഹാരം മാത്രം കഴിക്കുന്ന ആളുകൾക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ അനുഭവപ്പെടാനുള്ള സാധ്യത കുറവാണെന്ന് പറയുന്നത്. സ്ലീപ്പ് അപ്നിയ ഉള്ള ആളുകൾക്ക് ശ്വാസോച്ഛ്വാസം തടസ്സപ്പെടുന്നതിനാൽ കൂർക്കം വലിയും ഉറക്കക്കുറവും ഉണ്ടാകും. അതുമാത്രമല്ല, ഇവർക്ക് ക്ഷീണവും പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. ഗുണനിലവാരമുള്ള സസ്യാഹാരങ്ങൾ കഴിച്ചാൽ മാത്രമേ കൂർക്കം വലി കുറയ്ക്കാൻ പറ്റൂ. ശുദ്ധീകരിച്ച കാർബോഹൈഡ്രേറ്റ്, പഞ്ചസാര പാനീയങ്ങൾ, ഉയർന്ന അളവിൽ ഉപ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഒക്കെ കഴിച്ചാൽ കൂർക്കം വലി കൂടുകയേ ഉള്ളൂ. പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, അണ്ടിപ്പരിപ്പ് എന്നിവ കഴിക്കുന്നത് ശരീരത്തിലെ വീക്കം കുറയാൻ സഹായിക്കും. അങ്ങനെ കൂർക്കം വലി കുറയുന്നു. ഈ ഭക്ഷണങ്ങളിൽ പോഷകങ്ങൾ, ആന്റി ഓക്സിഡന്റുകൾ, ആന്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൂർക്കം വലിയുടെ മറ്റൊരു കാരണം ആസിഡ് റിഫ്ലക്സ് ആണ്. ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ അസിഡിറ്റി ഉണ്ടാകും. സസ്യാഹാരം കഴിക്കുന്നത് കൊണ്ട് അസിഡിറ്റി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കൂർക്കം വലി കൂടെ കിടക്കുന്നവരെ മാത്രമല്ല ബുദ്ധിമുട്ടിക്കുന്നത്, അത് നിങ്ങളുടെ ആരോഗ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, പകൽ മുഴുവൻ ക്ഷീണം, ശരീരഭാരം വർദ്ധിക്കുക, ഹോർമോൺ അസന്തുലിതാവസ്ഥ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കൂർക്കം വലി കാരണമാകും. കൂർക്കം വലി മാറാൻ ഭക്ഷണ കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാം? ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, മഗ്നീഷ്യം, കൊഴുപ്പ് കുറഞ്ഞ പ്രോട്ടീനുകൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ആവശ്യത്തിന് വ്യായാമം ചെയ്യുക. ധാരാളം പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പരിപ്പ്, വിത്തുകൾ, പയർവർഗ്ഗങ്ങൾ എന്നിവ കഴിക്കുക. ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുൻപെങ്കിലും അത്താഴം കഴിക്കുക. കൊഴുപ്പുള്ളതോ മധുരമുള്ളതോ ആയ ഭക്ഷണങ്ങൾ കിടക്കാൻ നേരം കഴിക്കാതിരിക്കുക. ഓർക്കുക, ഭക്ഷണക്രമത്തിലൂടെ മാത്രം കൂർക്കം വലി മാറില്ല. പുകവലിയും അലർജിയും കൂർക്കം വലി ഉണ്ടാകാൻ കാരണമാകാറുണ്ട്. ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ കൂർക്കം വലി ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണാൻ മടിക്കരുത്.